ജോമോനെ വരുന്നടാ. മുടിഞ്ഞ പ്രാർത്ഥനയും കയ്യിലിരിപ്പ് പക്ക ഉടായിപ്പോ കൊള്ളാം. എന്താ ചോളെ അല്ല കോളൊത്താ ഒരു കോളൊത്ത് നാരായണൻ ചേട്ടനെ ഏറ്റവും ഇളയ മോളുടെ വിവാഹം അടുത്ത ആഴ്ചയല്ലേ. സ്വർണം എടുക്കാൻ വേണ്ടി ജ്വല്ലറി പോയിട്ടുണ്ട്. കുറെ നാളായി ആ പറട്ട് കിളവായിട്ട് പറ്റിക്കുന്ന. എന്തായാലും പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാവും. ഒരു കാര്യം ചെയ്, എന്താ പിന്നാലെ വാടാ. കുഞ്ഞേരെ കല്യാണമായിട്ട് എനിക്ക് ഡ്രസ്സൊന്നും വാങ്ങിച്ചിരുന്നില്ല. വാങ്ങിച്ചു തരാടാ മോനെ, ഇനി സമയമുണ്ടല്ലോ, ഇനി 2-3 ദിവസം കിടക്കേ. അയാളെ കണ്ടുമില്ലല്ലോടാ. ബസ്സൊക്കെ കിട്ടി വരണ്ടേ? പറഞ്ഞാശാൻ വാ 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 വാ. ഭഗവാനെ, ജോമോനാണല്ലോ. എന്താ അപ്പൂപ്പ? ബാബാ, എന്താ ജൂവലറി പോയ കാര്യമൊന്നും പറയല്ലേ. നാരായണേട്ടാ, ഞാൻ വീട്ടിൽ വന്ന് കല്യാണം വിളിച്ചായിരുന്നു. മറ്റന്നാളാണ് വരണം കേട്ടോ. അതിനെന്താ നാരായണേട്ടാ, കല്യാണം കൂടിക്കളാ. എന്താ അപ്പൂപ്പ ഇവരിങ്ങനെ? നാരായണേട്ടാ, പൈസ വാങ്ങിച്ചിട്ട് കാലം കുറെ അത് തിരികെ തരാതെ എങ്ങനെയാ കല്യാണത്തിന് വിടുന്നത്? അതിനെന്ത്, പൈസയല്ലേ കൈയിരിക്കണേ. ദൈവം ഉപദ്രവിക്കരുത്. ഇന്നലെയും കടം വാങ്ങിച്ചുകൊണ്ട് വന്ന് കുറച്ച് പൊന്നു വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. മറ്റന്നാ കല്യാണമാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും നാരായണേട്ടാ? കടം വാങ്ങിയ തിരിച്ചു കൊടുക്കണ്ടേ? കാലം കുറെ ആയില്ലേ. അല്ലടാ ചോളെ. പിന്നല്ലാതെ പ്ലീസ്, ഞാൻ എങ്ങനെയെങ്കിലും തരാം. ആദ്യം കല്യാണം ഒന്ന് നടക്കട്ടെ. എടാ ചോളെ, ആ നാരായണേട്ട പകരി കിടന്നേ ആ ഓർണമെന്റ്സ് ഒന്ന് പൊക്കിയേ. അതിനെന്ത്? പ്ലീസ് പ്ലീസ്, അത് എടുക്കരുത്. പ്ലീസ് പ്ലീസ്, എന്റെ കൊച്ചിന്റെ കല്യാണത്തിനുള്ളതാണ്. പ്ലീസ്. ഇത് ഏകദേശം 2.5 പൗണ്ടല്ലോ നാരായണേട്ടാ. ഇതിൽ കുറച്ച് ബാലൻസും കൂടെ വരും കേട്ടാ. ആ നാരായണേട്ട പിന്നെ എപ്പോഴും തിരിച്ചു തന്നാ മതി. ആടാ, അപ്പൊ കല്യാണത്തിന് കാണാം. കല്യാണം നടക്കട്ടെ. രണ്ടുപേരാ. ജോമോനെ, ജോമോനെ, ആ മാല തിരിച്ചാടാ. ദൈവത്തെ ഓർത്തെങ്കിലും തിരിച്ചതാടാ ജോമോനെ. ദൈവോ? എടാ ചോളെ, ദൈവോന്ന്. നാരായണേട്ടാ, ദൈവത്തെ മാത്രം ആലോചിച്ചിരുന്നാലേ എനിക്ക് വായു വേറൊന്നും ഇല്ലേ. കൊടുത്ത പൈസ തിരിച്ചിട്ടണ്ടേ. അപ്പം ജോമോൻ ഇങ്ങനെയൊക്കെ ചെയ്യും. ഓടോ അങ്ങോട്ട്. എനിക്ക് മാല താടാ, എനിക്ക് മാല താടാ. തരാതെ ഞാൻ പോവില്ല. എന്റെ മോളെ കല്യാണമാണ്. മാല താടാ അങ്ങോട്ട്. എടാ ജോളെ, നാരായണേട്ടനെ മാല കൊടുക്കണോന്ന്. ഇങ്ങനെ വാ അടക്കാൻ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. ഒന്നും ചെയ്യല്ലോ. എന്റെ മുഖം, എന്നെ ഒന്ന് ചെയ്യല്ലോ.